ഹലോ, വെൽക്കം ടു ഫ്രണ്ട്സ് ഫാൻറ്റസി. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് റെസിൻ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഷ്യൻ തീം എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു കംപ്ലീറ്റ് റെസിൻ വർക്കിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് റെസിൻ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മസ്റ്റായിട്ടും ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമേ ഗ്ലൗസ് എന്തായാലും മസ്റ്റായിട്ട് ഇടുക. കാരണം നമുക്ക് സ്കിന്നിലൊക്കെ തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇറിറ്റേഷൻ, ചിലപ്പോൾ ഒരു ബേൺസ്, അങ്ങനെ കുറച്ച് സ്കിന്നിൽ അലർജി റാഷ് അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെറിയ ചെറിയതായ ഫ്യൂംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് എന്താ ഭയങ്കര ഹാംഫുൾ ആണ് നമുക്കത്. അപ്പോൾ മസ്റ്റായിട്ട് മാസ്ക് ഇടാം. അത് ഈ ഒരു മാസ്ക് അല്ല, നമുക്ക് റെസ്പിറേറ്ററി മാസ്ക് കിട്ടും. കാരണം നമ്മൾ പോലും കാണാത്ത തരത്തിലുള്ള ഫ്യൂംസ് കാണാതെ നമ്മളുടെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അപ്പം മസ്റ്റായിട്ട് മാസ്ക് ധരിക്കുക. ജസ്റ്റ് ആ ഒരു മാസ്ക് ഇല്ലാത്തവർ അറ്റ്ലീസ്റ്റ് ഈ ഒരു മാസ്ക് സർജിക്കൽ മാസ്ക് ഒരു 2 ഇടുക, അല്ലെങ്കിൽ 95 പോലുള്ള മാസ്ക് ഒക്കെ മസ്റ്റായിട്ടും യൂസ് ചെയ്യാം. അപ്പം നമ്മൾ മാസ്ക് ഒക്കെ ആയിട്ട് ഗ്ലൗസ് ഒക്കെ ഇട്ട് റെഡി കഴിയപ്പോൾ നമുക്ക് എല്ലാ പരിപാടിയിൽ അങ്ങോട്ട് തുടങ്ങിയല്ലോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യാനെന്ന് പോകുന്ന റൗണ്ട് ഷേപ്പിൽ റെഗുലർ ഷേപ്പ് എന്നാണ് ആ ഒരു മോൾഡിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം മോൾഡ് അങ്ങോട്ട് എടുത്ത് വെക്കുക. അതിനകത്തോട്ട് എന്താ നമുക്ക് ഇപ്പം നമ്മൾ ഒരു പുതിയൊരു മോൾഡ് മേടിച്ചാലും അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മോൾഡിലായാലും ചിലപ്പോൾ നമ്മൾക്ക് കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള പൊടികളൊക്കെ കാണും. അപ്പം നമ്മൾ അതിന് വേണ്ടി സെല്ലോ ടേപ്പ് അങ്ങോട്ട് എടുക്കുക, ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് എടുക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചൊടിച്ച് കൊടുക്കുന്നിടത്തോളം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ കാണും. അപ്പം നമ്മളെല്ലാം പൊടികളൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ. അപ്പം അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് ചെറിയ പൊടികളൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് ഇരിക്കും അതിനകത്ത്. അതൊന്നും വരായിരിക്കാം നമുക്ക് എന്തായാം. നമ്മൾ ആദ്യമേ തന്നെ ഇതൊക്കെ ഇങ്ങോട്ട് ചെയ്യാം. കണ്ടാ എങ്ങനെ ഇരിക്കുന്നേ, കണ്ടാ പൊടിയൊക്കെ കണ്ടാ. അതാ പറഞ്ഞത്, ഇതെനക്ക് സെല്ലോ ടപ്പൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാൻ പൊടികളൊക്കെ ഇങ്ങനെ പോകുമ്പോളൂ. അപ്പം നമ്മൾ ഇന്ന് ആ നടുക്കിരിക്കുന്ന ആ റൗണ്ടിലാണ് നമ്മൾ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഒരു ഓഷ്യൻ തീം ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൻ്റെ ഈ സാൻഡ്. അതൊക്കെ നമ്മൾ ഒറിജിനൽ സാൻഡാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ അതൊക്കെ എനിക്ക് കളർ പിഗ്മെൻറ്റ്സ് ആവശ്യമുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ്, ഒരു ലൈറ്റ് ഗ്രേ, അതിനൊക്കെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡുമാണ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ ഫസ്റ്റിനുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓഷ്യൻ തീം തന്നെ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് റെസിൻ അങ്ങോട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഈ റെസിൻ നമ്മൾ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതിൻ്റെ റേഷ്യോ കാര്യങ്ങൾ അതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോ നമ്മൾ പറയാം. അപ്പോൾ നമുക്ക് മറ്റേ റെസിൻ വെച്ചിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. കണ്ടോണ്ടൊക്കെ ഇരിക്കുക. നമുക്കൊരു ലൈക്കൊക്കെ തന്ന് നമുക്കൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്തൂടെ? ഇത്ര നാളായിട്ട് ചോദിക്കുക നമ്മൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. എല്ലാവരും ഒന്ന് ചെയ്യണേ. പിന്നെ ഇനി നമുക്ക് റെസിനൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിന് ഇനിയൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ 2 ഗ്ലാസ് എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ കാണിച്ചു തരാം വരും. അങ്ങനെ ആ ഗ്ലാസ്സിലോട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ റെസിൻ നമ്മൾ 2 ഗ്ലാസ്സിലോട്ടും ഒരു 10 ml വീതം, അതായത് ഇപ്പം നമ്മൾ റെസിൻ മിക്സ് ചെയ്യുന്നതിൻ്റെ അത് കണക്ക് തന്നെ എത്ര എടുക്കണ്ട അതൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം. ഇപ്പം നമ്മൾ ഇത് കണക്ക് 2 ഗ്ലാസ്സിലോട്ടും റെസിൻ ഇട്ടിട്ടുണ്ട്. ഇതെന്തിനോ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ആദ്യം നമ്മൾ പറഞ്ഞല്ലോ കളർ വേണമെന്ന്. അപ്പോൾ കളർ പിഗ്മെൻറ്റ്സ് നമുക്ക് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മൾ കളർ പിഗ്മെൻറ്റ്സ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഗ്രീൻ എടുത്തിട്ട് നമുക്ക് ഇതണക്ക് കുറച്ചെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ആ ഒരു ഡ്രസ്സിനകത്തോട്ട് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ അതൊരു കളറ് നമുക്ക് അവിടെ നിന്ന് സെറ്റാവും. ഇനി അടുത്തത് നമുക്ക് അത് കണക്ക് തന്നെ ബ്ലൂവും അങ്ങനെ തന്നെ മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കിട്ടും. ഇനി നമുക്ക് ആ മോൾഡ് ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാൻഡാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാൻഡിനെ അങ്ങോട്ട് എടുത്തേക്കാം. നമ്മൾ ഒറിജിനൽ സാൻഡാണ് കേട്ടോ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഒറിജിനൽ സാൻഡാണ് നമ്മൾ ഇട്ടെടുക്കുന്നത്. ഇത് ഞങ്ങൾ ബീച്ചിൽ പോയപ്പം അവിടെ നിന്ന് എടുത്തോണ്ടത് നമ്മൾ ആ സാൻഡും അതൊക്കെ തന്നെ റെസിനിൽ മിക്സാക്കിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലെങ്കിൽ നമുക്ക് ചിലപ്പം നമ്മൾ സാൻഡ് സെപ്പറേറ്റ് ഇട്ടിട്ട് ചിലപ്പോൾ റെസിൻ അഴിച്ച് എടുത്ത് തന്നെ ഈ സാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നൊക്കെ നടക്കും. അതിനെക്കാട്ടി ഉള്ളത് പക്ഷെ പറന്ന് നടക്കുമെന്നറിയില്ല, ഇങ്ങനെ ഒഴുകിക്കൊക്കും. അപ്പം അതിനെക്കാട്ടി നമ്മളിങ്ങനെ എന്താ റെസിനിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ സ്റ്റിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കളർ പിഗ്മെൻറ്റ്സ് ആഡ് ആക്കി കൊടുക്കുക. നമ്മൾ അതിനൊക്കെ നമ്മൾ മെറ്റാലിക് പിഗ്മെൻ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തത്. കളർ പിഗ്മെൻറ്റ് മെറ്റാലിക് പിഗ്മെൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തത്.
അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബ്ലൂ അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രീന് നമ്മൾ അങ്ങോട്ട് ആഡാക്കി കൊടുക്കുവാണ്. ഓ വാ, എൻ്റെ ഗ്രീനെ ഒന്ന് ഭയങ്കര സ്ലോ മോഷനാണ്. അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മൾ ഇതങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പിന്നെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. ഇത് നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടിട്ട് പോകും. അങ്ങനെ ഇതൊന്ന് സെറ്റായി കിട്ടും. നാളെ ഒരു 24 hours ഒക്കെ കഴിയുമ്പോൾ ഇതൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതിനകത്തോട്ടാണ് നമ്മൾ ഇനി അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 24 hours ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടാണ് നമ്മൾ ഓഷ്യൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓഷ്യൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ബൈറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ബൈറ്റ് നമ്മൾ റെസ്റ്റിൽ മിക്സാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് പക്ഷേ നമ്മളിതിങ്ങനെയൊക്കെ ചെയ്തു വന്നപ്പോൾ നമ്മൾ കസ്റ്റമർ ഇതിനൊക്കെ പറഞ്ഞ അധികം കളർ കാണണ്ട, എന്നാൽ വൈറ്റ് ഇച്ചിരി അത്യാവശ്യം കാണണം, തിരമാല കാണണം എന്നുള്ള രീതിയിൽ അപ്പം നമ്മൾ ചെയ്തെടുക്കും. അപ്പം നമുക്കത് പക്ഷേ ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം കേട്ടോ. ഇപ്പം പല പല കളറിൽ കൊടുക്കാം, പല പല അങ്ങനെ നമ്മളുടെ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് അത് കൊടുക്കാം. ഇനി നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഇതെനിക്ക് സ്റ്റോൺസും പെബിൾസും ഒക്കെ ചെറിയ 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 ഒരു ചെറിയ കിച്ചനാണല്ലോ. അപ്പം നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് ഒരാളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാം. അത് നമ്മുടെ കസ്റ്റമറിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അതിനകത്ത് മസ്റ്റായിട്ടൊരു സ്റ്റാർ ഫിഷ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരാളാണ് ഇന്നത്തെ ഹൈലൈറ്റ്. നമ്മൾ പക്ഷേ എല്ലാ ഓഷ്യൻ ടൈമിലും മസ്റ്റായിട്ട് ആടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ സ്റ്റാർ ഫിഷ്. എന്തോ സ്റ്റാർ ഫിഷിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിനെ എടുത്ത് അങ്ങോട്ട് ആ ഓഷ്യനിലോട്ട് ഇടുന്നൊരു സുഖം അത് വേറെ ഒന്നാണ്. അതിൽ ഒരു ഭയങ്കര ഹാപ്പിനെസ് ഞാൻ കണ്ടെത്താറുണ്ട്. അപ്പം എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോ സ്റ്റാർ ഫിഷിനെ? അങ്ങനെ നമ്മൾ സ്റ്റാർ ഫിഷിനെയൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റെസിനങ്ങോട്ട് ഒഴിച്ച് നമുക്കതിനെ കവർ ചെയ്യാം. അപ്പം നമുക്ക് റെസിൻ ഒഴിക്കും. അപ്പം നിനക്ക് ആർക്കെങ്കിലൊക്കെ റെസിൻ വർക്കൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ട്, ആഗ്രഹമുള്ളവരുണ്ട്, പിന്നെ ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്താ ഇപ്പം ആരെങ്കിലും പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ഉള്ള ഡൗട്ടൊക്കെ ആയിട്ടിരിക്കുന്നവരാണോ? ഇങ്ങനെ നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തേക്കാം. അതിനകത്തോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു തരും. പിന്നെ അപ്പം നമ്മളത് കഴിഞ്ഞ് റെസിൻ ഒഴിച്ച് 24 hours നമ്മളതിനെ എടുത്തു. പിന്നെ നമ്മൾ ജസ്റ്റ് അതിനെ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് അപ്പം നമുക്ക് ആ ഫൈനൽ കോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലോ. നമ്മൾ ഈ പോളിഷ് ചെയ്യുന്ന കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൈനൽ കോട്ട് വരുമ്പോൾ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിന് ജസ്റ്റ് പോളിഷൊക്കെ ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഒരു കീ ചെയിൻ? അത് കണക്കിന് കീ ചെയിനായിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് ഈ ഒരു റെസിൻ ഓഷ്യൻ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഓഷ്യൻ തീമായാലും ഈ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഓരോ റെസിൻ വർക്ക് ചെയ്യാനായാലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓഷ്യൻ തീം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കളർ പിഗ്മെൻറ്റ്സ് കാര്യം അങ്ങനെയൊക്കെ. അത് കണക്ക് തന്നെ നമ്മൾ ഓരോ വർക്കിനും ഇതാണക്കുള്ള ഓരോ പിഗ്മെൻറ്റ്സ് ആയാലും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഓരോ ഓഷ്യൻ വർക്കും ഇതാണെങ്കിൽ ചെയ്തിട്ടുണ്ട് പല രീതിയിൽ. നമുക്കൊരു ഇപ്പം നമ്മൾ ഓഷ്യൻ തീം പറയുന്നത് ഉള്ളത് കൊണ്ട് ഓരോ ഓഷ്യൻ തീം നമുക്ക് പല രീതിക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്ലൂ മാത്രമല്ല കേട്ടോ, പിങ്കിൽ ചെയ്തതുണ്ട്, അങ്ങനെ ബ്ലാക്ക് വരെ ഉണ്ട് ഇപ്പോൾ ഓഷ്യൻ തീം. അപ്പോൾ എങ്ങനെയുണ്ട് ഇതാണക്കുള്ള പലതരത്തിലുള്ള ഈ ഓഷ്യൻ തീമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെതായ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമ്മൾ പറയുന്നതിൽ, അതിലെല്ലാം. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത ഓരോ ഓഷ്യൻ്റെ ഇതേണൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ, ടാറ്റാ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേനൊക്കെയുള്ള സൗണ്ടുകൾ ചെയ്യാനോ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ഇട്ടാലും മതി. അപ്പോൾ ഓക്കെ, ബൈ.